മനസ്സിലാക്കിയിരുന്നു. മഹർഷി ചെയ്തു രാജ്ഞിയോട് പറഞ്ഞു തിരിച്ചാൽ പണി ചെയ്താൽ നേരിന്ന് പറഞ്ഞു നേരി പോകുന്നു പറഞ്ഞു. രാത്രി കൊട്ടാരത്തിൽ ഒരു ദിവസം രാജാവ് ഇച്ചിരി ചോറ് വളർത്തി വളർത്തിയിട്ട് സാമ്പാർ വളർത്താണോ വേണ്ടത്? സാമ്പാറിനെ വേണ്ടിയിട്ട് ചാമ്പാറവെള്ളം കാച്ചിടാൻ പറഞ്ഞു. ചാമരം കാച്ചിടല്ലോ വേണ്ടി ചോറിക്ക് രാജാവ് കഴിഞ്ഞിട്ട് വാളെടുത്ത് വിട്ട് ഞാൻ കുറച്ച് രാജ്ഞി ചെയ്യുകയും പാത്രമായിട്ട് ആ ജനാലയുടെ അപ്പുറത്തെ മുറി കയറി ജനാലയുടെ അപ്പുറത്ത് നിന്ന് വർത്തമാനം പറഞ്ഞ് കേൾക്കുകയും ചെയ്യാൻ വെട്ടിയെ കൊള്ളൂല്ല. എന്തെങ്കിലും ഒക്കെ കൊള്ളൂ. ഞങ്ങൾ കയ്യിൽ വേറില്ല. അതുകൊണ്ട് പിന്നെ വെട്ട് കഴിക്കാൻ വർത്തമാനം നന്നായി പറയുകയും ചെയ്യാം. വീട്ടുകാരെ വിശ്വാസത്തോടെ പറയുന്നത് കേൾക്കുകയും ചെയ്യുക. റാണി ഞാൻ ഇത്തരം രാജാവ് സാധനങ്ങളാണോ സാമ്പാറിന് പകരം കൂട്ടാനായിട്ട് ചോറില് അത് ചോദിച്ചു. രാജാവ് ചോദിച്ചു. അപ്പൊ റാണി പറഞ്ഞു രാജാവേ സാമ്പാറിലും ചാണകവെള്ളത്തിലും സമഭാവം വേണമെന്ന്. അപ്പൊ രാജാവ് പറഞ്ഞു സാമ്പാറിലും ചാണകവെള്ളത്തിലും സമഭാവം എന്ന് പറഞ്ഞ് ദാസിയിലും റാണിയിലും സമഭാവം ആവാം. ദാസിയിലും റാണിയിലും സമഭാവമുണ്ട്, ചാണകവെള്ളത്തിലും സാമ്പാറിലും സമഭാവം എന്ന് സൂപ്പറുണ്ട്. പിന്നെ ഇവ മഹാഭാരതത്തിലേക്ക് പോകാവുന്ന കഥയാണ് പൂയോദം. ഈ പൂയോദത്തേക്ക് പോയാൽ എന്താ കഥ എന്ന് പറഞ്ഞു കേൾക്കുന്നത് ബന്ധിച്ചില്ല. എനിക്ക് അത് ഞാൻ പറഞ്ഞിട്ട് അതും പറയണം. കുഞ്ഞിനല്ല ഈ ജന്മത്തിൽ ചോറിനാൻ പറ്റില്ല. ആലോചിച്ചിട്ട് മതി. ചോറിനുണ്ട് കപ്പൂരിക എന്തായാലും അതൊക്കെ കേട്ടാൽ തന്നെ ചോറിന്റെ കാര്യം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാം. നേരണ്ടല്ലോ എല്ലാവരെ പറ്റി ആരോഗ്യം പറ്റില്ല. പൂയോദം എന്ന് പറഞ്ഞാൽ എന്താ സെപ്റ്റിക് ടാങ്ക്. ഞങ്ങൾക്ക് പറയാം. പിന്നീട് സെപ്റ്റിക് ടാങ്ക് നമ്മുടെ നാട്ടിൻ പുറത്തെ സെപ്റ്റിക് ടാങ്കാണെങ്കിൽ പാവാണ്ടിട്ടെങ്കിലും ഉണ്ടാവും. എന്താ വെസ്റ്റ് ടാങ്കിൻ്റെ പറയാം. 16ാമത്തെ നരകം പ്രാണരോധം. ഈ പ്രാണരോധം നരകത്തിൽ പോകുമ്പോൾ ആരാ ചോദിച്ചാൽ ഈ നായാട്ടൊക്കെ പറഞ്ഞിട്ട് കളിയുണ്ടെങ്കിൽ അങ്ങനെയുള്ള മഹാഭാരതത്തിലൊക്കെ പോകാനുള്ള നരകമാണ് ഈ പ്രാണരോധം നരകം. ഈ പ്രാണരോധം നരകത്തിൽ പോയി അവരെ കൊണ്ടുവന്ന തൂണിൻ്റെയും കൂടെ കെട്ടിയിട്ടിട്ട് എന്ത് ചെയ്യും? ഒരു തുണ്ടലൊക്കെ കൊണ്ടുവന്നത് നെയ്ച്ചത്തിൽ കുത്താം. കുട്ടിക്ക് ചോദിക്കും ഭൂമിയിലോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നരകയേ എന്ന് പറയുമ്പോൾ തുണ്ടലൊക്കെ വെച്ചു കൂടിയിട്ട് മയക്കത്തിൽ കുത്താം. ഒരു ചോദിക്കും എങ്ങനെ ഹരേ സർവീസിൽ എപ്പോഴും ഉണ്ടല്ലേ എന്ന് പറയുമ്പോൾ കളിക്കുന്നത് എന്നൊരു ചോദിക്കും. രണ്ടാമത്തോടെ പഠിപ്പ് കഴിഞ്ഞ് വന്നോ ഇങ്ങനെ ഓരോ കുത്തും കുട്ടിയൊക്കെ എന്ത് ചെയ്യും? നല്ല വർത്തമാനം ജോലി പറയുകയൊക്കെ ചെയ്യുക. എന്തിനാ ഓരോ കുട്ടിക്ക് ഇങ്ങനെ ജോലി പറയുന്നത്? എന്താ ഓരോ കുത്തും ഈ മഹാഭാവി എൻജോയ് ചെയ്യാനുണ്ട്. എത്ര അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടി കയറി നശിപ്പിച്ചതാണ്. അവരെ മുഴുവനും അനുഭവിച്ചേ പോകുള്ളൂ. നേരെ കൊണ്ട് പറയാൻ പറ്റുള്ളൂ. കണ്ട് ഒരിക്കൽ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ എന്താ വെച്ചാൽ ഒരു ബന്ധുതയാണ്. അവിടെ ഏറ്റവും വീട്ടിൽ കരോടിക്കൂടി പോകുമ്പോൾ കരോടിയും ഇത് കേൾക്കാൻ ജന്തുക്കളുടെ കായലും പശുക്കളൊക്കെ കഴിഞ്ഞ് കായലൊക്കെ കുടുങ്ങിപ്പെട്ട് പോയതിന് ശബ്ദം ഉണ്ടാക്കി അത് ശബ്ദം കേൾക്കാം. അത് മുത്തശ്ശി പറഞ്ഞു കുഞ്ഞുങ്ങളെ അവിടെ അങ്ങോട്ട് നോക്കരുത്, നോക്കാണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞതിൻ്റെ ശേഷം നമുക്കത് നോക്കാനായിട്ട് വരാതിരുന്ന നമ്മൾ നാട്ടിൽ നിന്ന് നോക്കിയാൽ പറഞ്ഞാൽ ഇത് പറഞ്ഞപ്പോഴാണ് നമുക്ക് നോക്കാത്ത വലിയ. അപ്പോൾ നമ്മൾ അതൊക്കെ കയറി നോക്കിയപ്പോൾ എന്താ കാണാൻ കഴിയും? അതിൽ നമ്മൾ കയറിയാൽ കാണാം വീടിൻ്റെ ചായപ്പിട്ട് ഏകദേശം കുറവ് ചായക്ക് നാട്ടിൽ ഇന്നും കയറി ഇങ്ങനെ കപ്പലും ദിവസമായിട്ട് ഭൂമിയൊക്കെ വെച്ച് ചെയ്യാം. അതിന് ജാതി മാറ് ചിന്ന മാറ് ഈ ചിരന്തൊക്കെ ചെയ്യാൻ കറക്റ്റായി മാറും. അവിടെ ഭൂമി വെച്ച് അമ്മോട് കരക്കി ഇങ്ങനെ മനസ്സിലായില്ല. ഇയാളുടെ പണി എന്താണെന്ന് അറിയുള്ളൂ. ഇയാൾ ഈ കശാപ്പ് തന്നെ കശാപ്പ് പറയുന്ന കശാപ്പ് തന്നെ ഇരിക്കും.
ഈ കശാപ്പുകാരനാണെങ്കിൽ അപ്പോൾ ഉപേക്ഷിച്ച് പോയി ചീഞ്ഞ് നാളി ദേഹമൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ആറ് നാളിലേക്ക് അതിൻ്റെ അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത്ര ഈ പറഞ്ഞ നാരകമൊക്കെ കണ്ണോട് കയറായൊക്കെ ഭർത്തനെയാണ് ആലോചിച്ചു കൂടിയ അതുകൊണ്ടാണ് പറഞ്ഞൊക്കെ നേരം പറഞ്ഞിട്ട് ഒരാൾ കൈ പൊക്കില്ല ഞങ്ങളൊക്കെ പറഞ്ഞ് പൊക്കുന്ന വിചാരിച്ചത് നരകത്തിലെ രസം വെച്ചാൽ കട്ട വന്നിട്ടു ഇടയിലൊരു നരകോട് പറഞ്ഞു നിർത്താം 17ാമത്തെ നരകം വിശ്വസനം എന്ന് പറയും ഈ വിശ്വസനം നരകത്തിലേക്ക് പോകാനാണ് അറിയൂ യജ്ഞത്തിന്റെ പേരില് ഭഗവാന്റെ പേരില് ഭഗവതിയുടെ പേരിലൊക്കെ നമ്മുടെ ചിന്തകളിൽ ഒഴുകി അങ്ങനെയോട്ട് പോകാനുള്ള നരകമാണ് വിശ്വസനം നമ്മുടെ നാട്ടിൽ പറയട്ടെ ഭഗവതിക്കാണ് ദുർഗുണെ കൊണ്ട് ഭഗവാനാണ് ദുർഗുണെ കൊണ്ട് ഇതാണ് കൊണ്ടതൊക്കെ പറയില്ലേ അങ്ങനെയൊക്കെ പറയാൻ മഹാഭാരതയോട് അവർക്ക് പോകാനുള്ള നരകാണ് വിശ്വസനം ഈ വിശ്വസനത്തിലേക്ക് പോയില്ലെങ്കിൽ മഹാഭാരതയോടെ കൊണ്ടുവന്നിട്ടാണ് നട്ടിന്റെ മുഖം കെട്ടിയിട്ടിട്ട് ചെറുതന്റെ മുറിച്ചിട്ടാണ് ഇതിന് കിട്ടിയാലും അടുത്ത വരുന്നു ഇങ്ങനെ കാലിഞ്ച് കണക്കിൽ മുഖ്യമന്ത്രി ഈ ചട്ടത്തിലേക്ക് നേതാക്കാരെ ചെയ്യണം പത്രത്തിലേക്കല്ല എനിക്ക് പറഞ്ഞ മനസ്സിലാക്കി ചട്ടത്തിലേക്ക് കാര്യം നോക്കുന്ന ദേശം അതിനെ നോക്കുക വർഷത്തേക്ക് എനിക്ക് വളരെ എത്തിക്കാനും മുറിച്ചേക്ക് വീട്ടിലുണ്ടായിട്ട് ശരിയല്ലേ അതുപോലെ കുറേശ്ശേക്ക് മുറിച്ച് കവിഞ്ഞ് മഹാഭാവി എന്നൊരാണെന്നറിയോ എനിക്ക് ഇതോട്ട് എന്തൊക്കെ കിട്ടിക്കൊണ്ടാൽ ഭഗവതി പേര് കവിഞ്ഞ് കൊല്ലാൻ നിൽക്കേണ്ടത് കാരണം എന്താ ചോദിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ ഏത് ഒരു ജന്തുവിനെ കൊണ്ടുകൊണ്ട് ഈശ്വരനും അവസാനിക്കും എന്താ കാരണം നമുക്ക് പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ സന്താനങ്ങളാണ് അങ്ങനെ എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ ഭഗവതിയുടെ സന്താനങ്ങളാണ് നിത്യം അതിലൊരു ജന്തുവിനെ കൊണ്ടുകൊണ്ട് ഭഗവാൻ പ്രസാദിക്കും 10 മക്കളുള്ള അമ്മ 10 മക്കളുള്ള അമ്മയെ സ്ത്രീകളോട് ഇറങ്ങി വെട്ടിക്കൊണ്ടാണ് അത് സന്തോഷമാകും അങ്ങനെ സന്തോഷമാകുമോ അതോ വിരോധാകുമോ നമ്മൾ വിസ്തുതിയുണ്ട് ശരി അപ്പൊ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ സന്താനങ്ങളാണ് നിൽക്കുക അതിലൊന്നിനെ കൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത് എന്തൊരു ജാതി ജീവകാരിയാണ് ശരിയല്ലേ അന്നാണ് നിങ്ങൾ പുറത്തറിയുന്നത് ഇപ്പോൾ നമ്മൾ അമ്പലങ്ങളിൽ അവരുടെയൊക്കെ മുപ്പത്തിമൂന്നോ ശാസ്ത്രം മനസ്സിലാക്കി വെച്ചത് ആരും ഉണ്ടാക്കി വെച്ചാൽ ഇപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുന്നില്ലേ ജീവനൊക്കെ കടന്നു നേരം കൊണ്ടേ നമ്മൾ അമ്പലത്തിൽ പോകുന്നില്ലേ ആഴ്ച കഴിക്കാം നല്ല കൂടുതൽ കറി കഴിച്ചത് അമ്പലത്തിൽ പോകുന്നില്ല ശാന്തി സമാധാനത്തെ നമ്മൾ അവിടെ തൊഴിൽ കൊടുത്തിട്ട് അവിടെ ഇരുന്ന് നമസ്കരിച്ച് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു ആരും ഒന്നും പറഞ്ഞിട്ടല്ല ഈ പ്രസാദം തന്നെ തന്നിലേക്ക് ഒരു യോഗമില്ല ചിലപ്പോൾ അന്ത്യക്കാരൊക്കെ അതൊന്നും കിട്ടാറില്ല നമുക്ക് വേണം നമുക്ക് നാളെ വന്നാലോ എന്നാൽ അവിടെ ചെന്നിട്ട് നേരം തൊഴുതു ഒന്ന് വെട്ടം കഴിച്ചാൽ വലിയ ഒരു ശാന്തതയും ഒരു സമാധാനം ഒരു ആശ്വാസമൊക്കെ തോന്നും ആ വന്നപ്പോൾ വലിയൊരു ആശ്വാസം അവിടെ നമ്മൾ ഊർജ്ജം വാങ്ങിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലിറങ്ങിയിട്ട് പ്രവൃത്തികൾ ചെയ്യുന്നത് ശരി അപ്പം നമ്മളിങ്ങനെ ഒരു പ്രതീക്ഷയൊക്കെ അമ്പലത്തിൽ ചെന്നാളെ ചെന്ന് നിൽക്കാതെ നാട്ടിൽ വെച്ചിട്ടൊരു ജന്തുവിനെ കൊല്ലുക വെട്ടിക്കൊന്നാൽ ജന്തു ജീവൻ പഴയ രക്തം ഇങ്ങനെ ചീറ്റി തെറിച്ചാൽ നിൽക്കതൊക്കെ ഇങ്ങനെ ഒന്ന് കിടക്കുക അത് കാണുമ്പോൾ നമുക്ക് എന്താ വർദ്ധിക്കേണ്ടത് അതിന് ഉപയോഗിക്കുന്നവരാണോ ചെയ്യുന്നില്ല അത് കാണുമ്പോൾ നമുക്ക് എന്താ വർദ്ധിക്കേണ്ടത് ഭക്തിയാണോ ജ്ഞാനമാണോ കാരുണ്യമാണോ ദയയാണോ അതോ ഭഗവതിയുടെ ഭഗവാന്റെ ഭക്തവത്സല്യമാണോ ഇതാണോ അല്ല അത് നമുക്ക് നമ്മുടെ കുഞ്ഞിയുടെ ക്രൂരത ദുഷ്ടത അറപ്പ് വെറുപ്പ് വരണ്ടിയിരുന്ന് എങ്ങനെയാണ് നമ്മുടെ തോന്നുന്നുണ്ടാവുക ശരിയല്ലേ നമ്മൾ അമ്പലത്തേക്ക് വന്ന് ഈ പണിക്ക് വരാൻ തോന്നരുതേ എന്നുള്ള തോന്നലാണോ ഉണ്ടാവാറ് നല്ല പറഞ്ഞാൽ ഇനി വരാൻ തോന്നേണ്ടത് രണ്ടാമത്തെ തോന്നുന്നത് തോന്നുന്നുണ്ടോ ഇല്ല ഉപാസന എന്ന് പറഞ്ഞാൽ നമുക്ക് ഉയരാൻ വഹിക്കുക എന്താണ് ഈശ്വരോപാസന നമുക്ക് ഉയരാൻ വഹിക്കുക പക്ഷേ ഇത് നമുക്ക് ഉയർച്ചയാണ് ഉണ്ടാക്കേണ്ടത് നാശോ തളർച്ചയോ ഉണ്ടാക്കേണ്ടത്
എന്നിട്ട് ഇതൊന്നും ചെയ്യുമ്പോൾ ഇതൊന്നും നടത്തില്ലേ ഇതൊക്കെ ഒരു പാവങ്ങളോട് പറഞ്ഞു പറ്റുള്ളൂ. അല്ലെങ്കിൽ മലയാള കുട്ടികളെ കുറിച്ച് ചെയ്താവുന്ന കുട്ടികളല്ലേ ഇത് ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ശരിക്കും നമ്മൾ മലയാളത്തെ കുറിച്ച് നല്ലോണം പറയും. ഇതെങ്ങനെയൊക്കെ പഠിക്കാനായിട്ട് ധാരാളം കിട്ടിയായിരുന്നു വളരെ പാവയ്ക്ക് വരുന്ന കുട്ടികൾ കേൾക്കാമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എപ്പോഴും ആഗ്രഹമൊന്നും ചെയ്യാൻ പുറപ്പെടുന്നത് നന്നായിട്ട് നേരിടുക. ഈ ചെയ്യുന്നത് പുണ്യപ്രവൃത്തിയാണോ എങ്കിൽ അവർ നരകത്തിക്കാണോ പോകേണ്ടത്? ജഡുകളൊക്കെ പറഞ്ഞത് പുണ്യപ്രവൃത്തിയാണെങ്കിൽ അവർ നരകത്തിക്കാണോ പോകേണ്ടത്? അപ്പൊ അവർ നരകത്തിക്കാണോ പോകേണ്ടത് എന്നാണ് എനിക്ക് അർത്ഥം. നല്ല പ്രവൃത്തിയല്ല പാപകരമാണ് ചെയ്യുന്നത് എപ്പോൾ ശരിയല്ല എന്ന് പറയുമ്പോൾ ഭാഗവതത്തിൽ നിങ്ങൾ ശാസ്ത്രമായിട്ട് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഉണ്ട്. ഉണ്ടെങ്കിൽ ഇതാണ് ശരിയല്ലേ? ശരിയല്ലോ. അതുകൊണ്ട് ഇതൊക്കെ ഇന്ന് അതിനോട് പുതിയ പറഞ്ഞു കൊടുത്തുവരും. ഇതൊന്നും എന്താ ചെയ്യുന്നത്? കാരണം നാരായണ ഗുരുലെ ശ്രീനാരായണ ഗുരുസ്വാമികളെ കേട്ടോ കേട്ടില്ലെങ്കിൽ ഇപ്പോൾ അതിനകത്ത് പോകും. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് മലയാളി എന്ന് പറഞ്ഞത് ഇന്ത്യക്കാരൻ ഭാരതത്തിൽ കേൾക്കാതിരിക്കാൻ പാടില്ല. ഭാരതത്തിലുണ്ടായ വിദ്യാസാരി മഹർഷീശ്വരന്മാരെ കൂടുതൽ വലിയ മഹർഷിയന്മാര് നാരായണ ഗുരുദേവ സ്വാമികളാണ് കേരളത്തിൽ. പക്ഷെ നമ്മൾ ഇന്ന് കാണുന്ന ഈ നന്മകൾക്കൊക്കെ ഒരു കാര്യം സ്വാമിയുടെ പിന്നെ അതേ സ്വാമിമാരുടെ സ്വാമികൾ സ്വാമികൾ തുല്യകാര്യ സ്വാമികൾ പഴയ സ്വാമിമാർ അതൊക്കെ വെച്ചാണ് നമ്മുടെ നന്മ. അവിടുത്തെ കാരണം നമ്മൾ നേരെ എത്തിയിരിക്കും നന്മയെത്തുന്നത്. നാരായണ ഗുരുദേവ തീർത്ഥാടനം കഴിക്കുന്ന കാലത്ത് വളരെ മലബാറിൽ മലക്കോട്ടത്ത് പോയി. മലക്കോട്ട് പോയപ്പോൾ അവിടുത്തെ ആളുകൾ പൊതുവെ സാധുക്കളായ നല്ല ആളുകളാണല്ലോ. അവർ സ്വാമിയെ നിഷ്കളങ്കമായിട്ട് അവർ ചെയ്തു. സ്വാമിയെ കുറേ അമ്പലത്തിൽ കൊണ്ടുപോയി എത്തി നല്ലോണം സേവിച്ചു. കുട്ടിക്കാരനെ അടുത്തതാണ്. കുട്ടിക്കാരൻ്റെ അവിടെ മിനിസ്ത്രികളൊന്നും പുസ്തകം ഒരു മലയാളി മലയാളി കിട്ടിക്കോളൂ. ഒരു മേസ്ത്രികളെ അറിയാതെ ഒരു കൂട്ടുകാരനെ കുട്ടികളൊന്നും സ്വാമി വിളിച്ചു വർത്തമാനം തൊഴിൽ അവർ സത്സംഗമായിട്ട് ഇരിക്കുമ്പോൾ സ്വാമിയെ പറഞ്ഞു. വർത്തമാനം പറയുകയാണെങ്കിൽ ഈ ഭക്തന്മാരെ പറഞ്ഞു സ്വാമി ഇവിടെ കോഴി വേട്ടത്തില്ലെന്ന് പറഞ്ഞു. സ്വാമിയുടെ അതുകൊണ്ട് അങ്ങനെ കോഴിവെട്ടൊന്നും മാറ്റി ചെയ്യുന്നത് നിർത്താനാണെന്ന് പറഞ്ഞു. അപ്പൊ ആ പാവങ്ങൾ ചോദിച്ചു സ്വാമി കോഴി വെട്ടി നോക്കിയാൽ കുട്ടിച്ചാട്ടൻ ഓടിച്ചിട്ട് അപ്പൊ സ്വാമിയെ പറഞ്ഞു കുട്ടിച്ചാട്ടന്റെ കാര്യം നമ്മൾ നോക്കിക്കോളാം, മേസ്ത്രിയുടെ കാര്യം നിങ്ങൾ നോക്കൂ. കുട്ടിച്ചാട്ടന്റെ കാര്യം നമ്മളായിക്കോളാം, മേസ്ത്രിയുടെ കാര്യം നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ കുട്ടിച്ചാട്ടൻ എന്താ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള കുട്ടിച്ചാട്ടന്മാർ അതിൻ്റെ കാര്യത്തിന് ബുദ്ധിമുട്ടാണ്. മനസ്സിലായി ഭഗവാനെയോ ഭഗവതിയോ ബോധ്യപ്പെടുത്താനല്ല ബുദ്ധിമുട്ട്. ഇത്തരം കഴിവുണ്ടായിട്ട് നഷ്ടമായ ഒരു കാലത്തും ബുദ്ധിമുട്ടായിട്ട് സ്ത്രീകൾ ഇത്തരം പരിപാടികളും നമ്മൾ ചിന്തിച്ചാകരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ചെയ്യാൻ നിങ്ങളില്ല. മുന്നിലേ ഇന്ന് നമ്മൾ കൂട്ടു നിന്നാലും ഭാവം നമുക്കില്ലേ. നമ്മൾക്ക് കൂട്ടിക്കൊണ്ടേ ചെയ്യുന്നത് നമ്മൾക്ക് വാസിപ്പിക്കേണ്ട ഒരു പാവപ്പെട്ട ദൈവയുടെ പ്രാണെടുത്തിട്ട് നമ്മുടെ ജീവിതത്തെ നന്നാക്കാൻ പറ്റുന്ന ആലോചിച്ചു. യുക്തി ശാസ്ത്രം എടുത്ത് പ്രധാനമാണ്. എന്താണ് യുക്തിയും ശാസ്ത്രവും? ശാസ്ത്രം മനസ്സിലാക്കി കാര്യം യുക്തി കൂടി വേണേ. ശരിയല്ലേ? അതുകൊണ്ട് ഈ ഇപ്പോൾ പറഞ്ഞ് ചികിത്സ ചെയ്തിട്ടൊന്നും അവർ നരകാണ് വിശേഷം 17 നരകങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനിയുണ്ട് 18 11 ജാതി നരകങ്ങളോ 28 ജാതി നരകങ്ങളാണ് ആകെ ഉള്ളത്. അപ്പോൾ പറഞ്ഞു കൊടുത്തു. ഈ നരകങ്ങളെ കുറിച്ച് കേട്ടോ പരീക്ഷിച്ചു വലിയ ശല്യമായി. പരീക്ഷിച്ച് നമ്മുടെ ജീവിതം ആലോചിച്ചു. ഒരു ഈ സംശയം എന്താ സംശയം? ഈ നരകത്തേക്ക് പോകാതെ കഴിയാൻ നല്ല വിദ്യയുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ എന്ന് പറഞ്ഞു. ഈ നരകത്തേക്ക് പോകാതെ കഴിക്കാൻ വിദ്യ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ നരകത്തേക്ക് പോകാതെ കഴിക്കാനുള്ള വ്യക്തിയെ കുറിച്ച് ചിന്തിക്കുകയാണ് അത് ചെയ്തതെന്ന് ചോദിച്ചത് പ്രവേശി. ആ നരകത്തേക്ക് പോകാതെ കഴിക്കാനുള്ള ഭാഗമാണ് നമുക്കിനി കാര്യങ്ങൾ. ആ ഭാഗങ്ങളുടെ കാര്യം വാങ്ങിച്ചത് പറയാം. അതായത് ഭാഗവതത്തിലെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഈ നരകത്തേക്ക് പോകാതെ കഴിക്കാൻ വിദ്യ കഴിഞ്ഞതിന് ശേഷം നാരായണ പ്രവചനം പോലുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ
അതിനുശേഷം നെച്ചോട് കുതിരെ നമ്മൾ ഈ നരസിംഹാവതാര പറയുന്ന പോലെയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ ഒരേ പ്രധാനമാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ചു രണ്ട് അധ്യായം വായിച്ചത് ആ ഭാഗം നമുക്ക് നിർത്താം.